പ്രകാശിയിലെ സിൽക്കേര ടണലിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. ഉച്ചയോടെ ആരംഭിച്ച വെർട്ടിക്കൽ ഡ്രില്ലിംഗ് 20 മീറ്റർ പൂർത്തിയായി. തുരങ്കത്തിനുള്ളിൽ തകർന്ന ഓഗർ മെഷീന്റെ ഭാഗങ്ങൾ മുറിച്ച് മാറ്റുന്ന ജോലി തുടരുകയാണ്. മെഷീന്റെ ബ്ലേഡുകൾ പുറത്തെടുത്ത ശേഷം മാനുവൽ ഡ്രില്ലിംഗ് ആരംഭിക്കാനാണ് ദൗത്യ സംഘത്തിന്റെ തീരുമാനം. വിശദാംശങ്ങൾ അതുല്യ നൽകുന്നുണ്ട്. അതുല്യ, സിൽക്കേര ടണലിൽ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 20 മീറ്ററാണ് ഇപ്പോൾ ഈ വെർട്ടിക്കൽ ഡ്രില്ലിംഗ് പൂർത്തിയാക്കിയതായിട്ടുള്ള വിവരങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഈ തുരങ്കത്തിൽ പെട്ടുപോയ ഓഗർ മെഷീന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലിയും ഇതിനിടയിൽ തുടരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഞായറാഴ്ച വെർട്ടിക്കൽ ഡ്രില്ലിംഗ് ആരംഭിച്ചതിനു ശേഷം ഇന്നത്തെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വെർട്ടിക്കൽ ഡ്രില്ലിംഗ് അഥവാ മലയുടെ മുകളിൽ നിന്ന് തുരങ്കത്തിനുള്ളിലേക്ക് തുരക്കുന്ന പ്രക്രിയ 20 മീറ്ററോളം, കൃത്യമായി പറയുകയാണെങ്കിൽ 19.2 മീറ്റർ ഇപ്പോൾ കുഴിച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ തൊഴിലാളികളെ പുറത്തെടുക്കുന്നതിന് വേണ്ടി ഈ 19.2 മീറ്ററിൽ ഇട്ടിരിക്കുന്ന പൈപ്പ് എന്ന് പറയുന്നത്, ഇതിനു മുൻപ് തുരങ്കത്തിനുള്ളിൽ തിരശ്ചീനമായി കുഴിച്ചിരുന്നപ്പോൾ ഇട്ടിരുന്ന പൈപ്പിനേക്കാളും വളരെ വലിയതാണ്. 1.2 മീറ്റർ വ്യാസമുള്ള വലിയൊരു രക്ഷാ പൈപ്പ് ലൈനാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് ഏറെക്കുറെ 86 മീറ്ററോളം ഉള്ളിലേക്ക് കുഴിച്ചു പോയാൽ മാത്രമാണ് തുരങ്കത്തിൻ്റെ മുകൾ ഭാഗത്ത് എത്തുകയുള്ളൂ. ആകെ ഈ തുരങ്കത്തിൻ്റെ മുകൾ ഭാഗത്തിൻ്റെ കട്ടി കൂടി കണക്കിലെടുത്താൽ 103 മീറ്ററോളം കുഴിച്ച് എത്തേണ്ടതുണ്ട് തുരങ്കത്തിനുള്ളിൽ പ്രവേശിക്കണമെങ്കിൽ. ഈ 103 മീറ്റർ കുഴിക്കുന്നതിനായി ഒരു 100 മണിക്കൂറുള്ള കർമ്മ പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ 100 മണിക്കൂർ എന്നത് 4 ദിവസങ്ങളിലായി കുഴിച്ച് തീർക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഭൂഗർഭ പഠനങ്ങളും അതുപോലെ തന്നെ റഡാർ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ ഈ 86 മീറ്ററിൽ തടസ്സങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ തുരങ്കത്തിനുള്ളിൽ അവശിഷ്ടങ്ങൾക്കിടയിലും ലോഹഭാഗങ്ങൾ ഉണ്ടോ എന്നറിയാനായി റഡാർ ഉപയോഗിച്ച പഠനങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭൂഗർഭ പഠനത്തിൻ്റെ ഭാഗമായി നിലവിൽ പ്രതിബന്ധങ്ങളൊന്നും തന്നെ ഇല്ലെന്നും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ജലത്തിൻ്റെ സാന്നിധ്യമില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഈ മുകളിൽ നിന്നുള്ള ഡ്രില്ലിങ്ങിനെ വേഗതയിലാക്കും എന്നാണ് കരുതുന്നത്. ഇന്നലെ ഏറെക്കുറെ 20 മീറ്ററിന് അടുത്ത് കുഴിച്ചെത്തിയിരുന്നു. ഇന്ന് 25 മീറ്ററെങ്കിലും അധികം കുഴിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. സൂര്യാസ്തമനത്തിന് ശേഷവും വെർട്ടിക്കൽ ഡ്രില്ലിംഗ് തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം. അതേപോലെ തുരങ്കത്തിനുള്ളിൽ നിലവിൽ ഈ ഓഗർ മെഷീൻ്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. 8 മീറ്ററോളം വലിപ്പം വരുന്ന ബ്ലേഡുകളാണ് പുറത്തെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. ഇത് ഏറെക്കുറെ ഈ രക്ഷാ പൈപ്പ് ലൈനിൻ്റെ അറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു 13 മീറ്റർ ഭാഗം കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ ഓഗർ മെഷീനിൻ്റെ അവശിഷ്ടങ്ങൾ മുഴുവനായി പുറത്തേക്ക് എടുത്തു കഴിയും. അതിനുശേഷം മാനുവൽ ഡ്രില്ലിംഗ് ആരംഭിക്കും. ഈ വെർട്ടിക്കൽ ഡ്രില്ലിങ്ങിനൊപ്പം തന്നെ തുരങ്കത്തിനുള്ളിൽ നിന്ന് മാനുവൽ ഡ്രില്ലിങ്ങും ഒരുമിച്ച് സമാന്തരമായി ഇരു ജോലികളും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. വൈകുന്നേരത്തോടുകൂടി 45 മീറ്ററിലധികമെങ്കിലും ഇന്ന് കുഴിച്ച് തീർക്കാനാകും, ഒരു വലിയ പുരോഗതി കൈവരിക്കാനാകും എന്നാണ് കരുതുന്നത്. അനുജ, അതുല്യ, അതുപോലെ തന്നെ ഈ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളുമായി ആശയവിനിമയം നടത്താൻ ഈ ദൗത്യ സംഘത്തിന് ഇപ്പോൾ സാധിക്കുന്നുണ്ടോ? അവർക്കായി പ്രത്യേകിച്ച് BSNL നെറ്റ്വർക്കുകളൊക്കെ സ്ഥാപിക്കുന്ന സാഹചര്യം ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് ഇവരുമായിട്ട് ഈ ആശയവിനിമയം നടത്താൻ സാധിക്കുക? അതുപോലെ തന്നെ ഇവരുടെ ഈ ആരോഗ്യനിലയിലുള്ള പുരോഗതി എന്താണ്? അകത്ത് കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളുമായി ആശയവിനിമയ ബന്ധം ഇപ്പോഴും ഉണ്ട്. BSNL കുറച്ച് ജോലികൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. അതിനുശേഷം നിലവിൽ വയറുകൾ സ്ഥാപിക്കുന്ന ടണലിനുള്ളിൽ BSNL വയറുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ നെറ്റ്വർക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്ന ജോലികൾ കഴിഞ്ഞു. ഇനി തുരങ്കത്തിനുൾഭാഗത്ത്, അതായത് ഈ തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്ന ഭാഗത്ത് നെറ്റ്വർക്ക് വളരെയധികം ശോഷിച്ച രീതിയിലാണുള്ളത്. നിലവിൽ ആ നെറ്റ്വർക്ക് നെറ്റ്വർക്കിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുന്ന റൂട്ടറുകൾ കൂടി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരു ലാൻഡ് ലൈൻ കണക്ഷൻ ഈ പൈപ്പിനുള്ളിലൂടെ അവർക്ക് നൽകാൻ കഴിയും. അതിനു പുറമെ ഇവരെ നിരീക്ഷിക്കുന്നതിനായി ഡ്രോണുകൾ ഉപയോഗിക്കുന്ന സാഹചര്യം ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള സാധ്യത ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ ചെറിയ പൈപ്പ് ലൈനിനുള്ളിലൂടെ ഡ്രോണുകളെ കടത്തിവിടുകയും അങ്ങനെ തുരങ്കത്തിനുള്ളിലെ കുറച്ചുകൂടി വലിയൊരു ചിത്രം ലഭ്യമാകുന്നതിന് ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള സാധ്യതകളും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെയെങ്കിൽ കൂടുതൽ തൊഴിലാളികളുടെ അവസ്ഥയെക്കുറിച്ച്, ശാരീരിക അവസ്ഥയെക്കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾ
ലഭ്യമായേക്കും. നിലവിൽ എല്ലാവരും സുരക്ഷിതരാണ്. ആർക്കും ഇതുവരെ ജീവൻ അപകടത്തിലാകുന്ന തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും തണുപ്പുകാലം വരുന്നതിനാൽ ഇനി അങ്ങോട്ട് തണുപ്പിൻ്റെ കാഠിന്യം കൂടാൻ സാധ്യതയുള്ളതിനാൽ അതൊരു ആശങ്കയായി തുടരുന്നുണ്ട്. ഇവർക്ക് ഊഷ്മാവ് നിലനിർത്തുന്നതിനായി എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ചകൾ നടന്നു വരികയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഹീറ്ററുകൾ അവർക്ക് എത്തിക്കാനുള്ള വഴിയാണ് ഇപ്പോൾ നോക്കുന്നത്. അനുജ, ഇതിലെ ഈ 4 ദിവസം കൊണ്ട് തന്നെ ഈ വെർട്ടിക്കൽ ഡ്രില്ലിംഗ് പൂർത്തിയാക്കി ഇവരെ പുറത്തെത്താൻ കഴിയുമെന്നൊരു കണക്കുകൂട്ടിലാണ് ദൗത്യ സംഘത്തിനുള്ളതെന്ന് മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതിലിപ്പോൾ വലിയ തടസ്സങ്ങൾ നേരിടുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇവരെ പുറത്തെടുക്കാനുള്ള നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാകും. 4 ദിവസത്തിന് മുന്നേ തന്നെ ഈ ഒരു ഇവരെ തൊഴിലാളികളെ പുറത്തെത്തിക്കാമെന്നുള്ളൊരു ശുഭ കാര്യം തന്നെയായിരിക്കാം ആണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് അല്ലേ? അതെ, മുൻപ് നടന്നിരുന്ന പദ്ധതികളെ അപേക്ഷിച്ച് ഈ പദ്ധതി അപകടകരം എന്ന് ലേബൽ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിലും നിലവിൽ ഈ പദ്ധതിയുടെ പുരോഗതി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ തുരക്കൽ കൂടുതൽ എളുപ്പമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്രിസ് കൂപ്പർ അതേപോലെ ആർഡോൾഡിക്സ് എന്നിങ്ങനെ 2 അന്താരാഷ്ട്ര വിദഗ്ധരാണ് നിലവിൽ ഈ ദൗത്യ സംഘത്തിലുള്ളത്. ഇരുവരും മൈക്രോ ടണലിംഗ് വിദഗ്ധരാണ്. ഇവർ പറഞ്ഞതനുസരിച്ച് നിലവിൽ വെർട്ടിക്കൽ ഡ്രില്ലിങ്ങിൻ്റെ പുരോഗതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് 45 മീറ്ററിലധികം കുഴിക്കാനാകും. ഈ വെർട്ടിക്കൽ ഡ്രില്ലിംഗ് മെഷീൻ എന്ന് പറയുന്നത് 45 മീറ്റർ ഒരൊറ്റ മെഷീൻ കൊണ്ട് കുഴിക്കുകയും 45 മീറ്റർ കഴിഞ്ഞാൽ മെഷീൻ മാറ്റി പുനഃസ്ഥാപിച്ച് വീണ്ടും ഇത് തുടരുകയുമാണ് ചെയ്യുക. അങ്ങനെയെങ്കിൽ 2 മെഷീനുകൾ കൊണ്ട് 90 മീറ്ററിലധികം കുടിക്കാനാകും. ഇത് മുന്നത്തേതിനേക്കാൾ വേഗത്തിലെത്തുമെന്നും 3.5 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 4ാമത്തെ ദിവസം ഉച്ചയോടുകൂടി ഈ കോൺക്രീറ്റ് പാളികൾ മുറിച്ച് മാറ്റാനാകുമെന്നുമാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ 30 നവംബർ തന്നെ ആദ്യത്തെ തൊഴിലാളിയെ പുറത്തെത്തിക്കാനാകും എന്നാണ് ഈ സംഘം കരുതുന്നത്. ശരി, വ്യക്തമാണ് അതുല്യ. ഉത്തരകാശിയിൽ സിൽക്കാരി ടണലിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. 20 മീറ്ററാണ് ഇപ്പോൾ വെർട്ടിക്കൽ ഡ്രില്ലിങ് പൂർത്തിയായിട്ടുള്ളത്. ദൗത്യസംഘം പ്രതീക്ഷിച്ചതിലും അതിവേഗത്തിൽ തന്നെ ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതേസമയം തകർന്ന ഓഗർ മെഷീൻ്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലിയും ഇതിനിടയിൽ തുടരുന്നുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് അതുല്യയാണ്.